നട്ടുകളും ബോൾട്ടുകളും ലക്ഷ്യം. ഈ അധ്യായത്തിൽ നട്ടുകളെയും ബോൾട്ടുകളെയും പറ്റി പഠിക്കാൻ പോകുന്നു. പൈപ്പുകളെ ഭിത്തിയിൽ കയറ്റാനും പൈപ്പ് ഭാഗങ്ങളെ ബന്ധിപ്പിക്കാനും ഉപയോഗിക്കുന്ന ചെറിയ ഉപകരണമാണ് ബോൾട്ട്. നട്ടിൻ്റെ സഹായമില്ലാതെ ബോൾട്ടുകളെ പൈപ്പിൽ ഘടിപ്പിക്കാൻ കഴിയില്ല. വിവിധ വസ്തുക്കളാൽ ഉണ്ടാക്കിയ പല വലിപ്പത്തിലും രൂപത്തിലുമുള്ള നട്ടുകൾ ലഭ്യമാണ്. മെഷീൻ ത്രെഡുകളെ പരസ്പരം യോജിപ്പിക്കാനും പൈപ്പുകളെ ബന്ധിപ്പിക്കാനും നട്ടുകൾ ഉപയോഗിക്കുന്നു. ഒരു ദ്വാരത്തിൽ തിരുകാൻ പാകത്തിൽ പുറമേ ത്രെഡ് ചെയ്ത് മുറുക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണമാണ് ബോൾട്ട്. ഇത് പൊതുവെ നട്ടിനോടൊപ്പമാണ് ഉപയോഗിക്കുന്നത്. രണ്ട് ഭാഗങ്ങളെ ഒന്നിച്ചു ചേർക്കുക എന്ന ധർമ്മമാണ് ഇവ നിർവഹിക്കുന്നത്. ഭാഗങ്ങൾ: ഹെഡ്, ഷാങ്ക്, റെസസ്, ഗ്രിപ്പ്, ത്രെഡ് എന്നിവയാണ് ബോൾട്ടിൻ്റെ ഭാഗങ്ങൾ. ഓരോ ഭാഗങ്ങളെയും ഇനി വിശദമായി കണ്ടു മനസ്സിലാക്കാം. ഷാങ്ക്: ദ്വാരത്തിനകത്തേക്ക് കയറിപ്പോകുന്ന നീളം കൂടിയ ഭാഗം. ഇത് ഷാങ്കിൻ്റെ വ്യാസമാണ്. ത്രെഡ്: ബോൾട്ട് പുറുക്കാനും അഴിക്കാനും ഉപയോഗിക്കുന്നു. ഇതിന് ഷാങ്കിനെ മൊത്തമായോ അതിൻ്റെ പകുതിയോ പൊതിയാൻ കഴിയും. എല്ലായ്പ്പോഴും ബോൾട്ടിൻ്റെ അറ്റവും കണക്കിലെടുക്കുക. ഗ്രിപ്പ്: ഇത് ബോൾട്ടിൻ്റെ ത്രെഡ് ചെയ്യാത്ത ഭാഗം, പക്ഷെ ദ്വാരത്തോട് ചേർന്ന് നിൽക്കും. ഹെഡ്: ബോൾട്ടിൻ്റെ മുകൾ ഭാഗമാണ് ഹെഡ്. ഇത് പൊതുവെ ഷാങ്കിനേക്കാളും വലുതായിരിക്കും. ഷഡ്ഭുജ ഹെഡ് സാധാരണമായതാണ്. ടാപ്പ് ഹെക്സഗണൽ അഥവാ ഫീമെയിൽ ഹെക്സഗണൽ: മാർദ്ദവുമുള്ള വസ്തുക്കളിൽ മർദ്ദം വിതരണം ചെയ്യാൻ തള്ളി നിൽക്കുന്ന അരികുകൾ തള്ളുന്ന ബലത്തിനെ നിലനിർത്താനും കേബിളിനെ പിടിക്കാനും ബോൾട്ട് എയ് അഥവാ ലിഫ്റ്റിംഗ് എയ് ഉണ്ട്. ഇനി വിവിധ തരത്തിലുള്ള നട്ടുകൾ കാണാം. ലോക്ക് നട്ട്: കൂട്ടത്തിൽ ഒരു നട്ടിൻ്റെ അടിയിൽ ഇരുഭാഗത്തും മെഷീൻ പ്രയോഗിച്ച നട്ട് കാണും. സെൽഫ് ലോക്കിംഗ് നട്ട്: നട്ടിൻ്റെ മുകൾ ഭാഗത്ത് നൈലോൺ അല്ലെങ്കിൽ ഫൈബർ റിംഗ് ഘടിപ്പിച്ച പ്രത്യേകതരം നട്ടാണിത്. ബോൾട്ട് ത്രെഡിൻ്റെ വ്യാസത്തേക്കാൾ ചെറുതായിരിക്കും റിങ്ങിൻ്റെ അകമേയുള്ള വ്യാസം. വയർ ലോക്ക്: ഒരു കൂട്ടത്തിലുള്ള സ്ക്രൂകളെയും ബോൾട്ടുകളെയും ലോക്ക് ചെയ്യുന്ന സംവിധാനമാണിത്. ഇതിൽ മാർദ്ദവുമുള്ള സ്റ്റീൽ വയർ തിരുകി ചുരുട്ടി വച്ചിട്ടുണ്ടാകും. സാനട്ട്: ഇത്തരം ലോക്കിങ്ങിൽ നട്ടിന് കുറുകയായി ഒരു സ്ലോട്ട് ഉണ്ടാകും. മുകൾ ഭാഗത്ത് വെടിപ്പാക്കുന്ന ദ്വാരമുള്ള സ്ക്രൂവും ഉറപ്പിച്ചിട്ടുണ്ടാകും. സ്ലോട്ടഡും സ്പ്ലിറ്റ് പിന്നുമുള്ള കാസിൽ നട്ടാണിത്. നട്ട് നിൽക്കുന്ന സ്ഥാനം സ്പ്ലിറ്റ് പിൻ വെച്ച് മുറുക്കാം. ഗ്രൂവ്ഡ് നട്ട്: ഇത് ഷഡ്ഭുജാകൃതിയിലുള്ള നട്ടാണ്. സിലിണ്ടർ പ്രതലത്തിലുള്ള ഭാഗം സിലിണ്ടർ രൂപത്തിലാണുള്ളത്. ഇതിൽ ഒരു റിസസ്ഡ് വര കാണും. അതിൽ ഒരു സെറ്റ് സ്ക്രൂ നട്ടിനെ ലോക്ക് ചെയ്യാൻ വെച്ചിരിക്കുന്നു. നോക്കൂ, ഇത് പ്രത്യേകതരം നട്ടാണ്. നിരത്തിവെച്ച ഒരു കീ ഉപയോഗിച്ച് നട്ടുള്ള സ്ഥലം ലോക്ക് ചെയ്യാം. ഈ കീയുടെ സഹായത്തോടെ മാത്രമേ മുറുക്കലും ഇളക്കലും നടക്കുകയുള്ളൂ. നട്ടിൻ്റെ ഘടകഭാഗങ്ങൾ: നട്ടിളകാതിരിക്കാൻ ലോക്കിംഗ് പ്ലേറ്റുകൾ ഷഡ്ഭുജ നട്ടിൻ്റെ പുറം ഭാഗത്ത് ഉറപ്പിച്ചിരിക്കും. ലോക്ക് വാഷേഴ്സ് വിത്ത് ലാഗ്: ഈ തയ്യാറെടുപ്പിൽ ലഗ്നെ ഉൾക്കൊള്ളാൻ ഒരു ദ്വാരം കുഴിച്ചിട്ടുണ്ട്. ടാബ് വാഷർ: ഒരറ്റത്തിനടുത്തോ മൂലയ്ക്ക് സമീപമോ ഉള്ള നട്ടുകളെ ലോക്ക് ചെയ്യാനാണ് ഉപയോഗിക്കുന്നത്. സ്പ്രിംഗ് വാഷർ:
ഇത് സിംഗിൾ അല്ലെങ്കിൽ ഡബിൾ വലയമായി ലഭിക്കുന്നു. കൂട്ടത്തിൽ നട്ടിനടിയിൽ വാഷറായാണ് ഇത് വച്ചിരിക്കുന്നത്. വാഷർ നട്ടിനെതിരെ വളയാതെ പ്രതികരിക്കുന്നതിനാൽ അവ ഇളകുകയില്ല. എന്തായിരിക്കും ഇതിൻ്റെ പ്രവർത്തന രീതി? ഇവിടെ കാണുന്ന നട്ടും ബോൾട്ടും 1 ഇഞ്ച് ഉള്ളതാണ്. ഇവ ചെറിയ ഷീറ്റുകളെ യോജിപ്പിക്കാൻ ഉപയോഗിക്കുന്നു. ഈ നട്ടും ബോൾട്ടും 10 സെന്റിമീറ്റർ ഉള്ളവ. നമുക്കറിയാം, ത്രെഡ് ചെയ്ത ഭാഗമാണ് നട്ടിനെ ഇളക്കുകയും മുറുക്കുകയും ചെയ്യുന്നത്. നട്ടിനെ ബോൾട്ടിലൂടെ കടത്തി നട്ട് സ്ക്രൂ ചെയ്ത് ഒരു സ്പാനർ ഉപയോഗിച്ച് നന്നായി മുറുക്കുക. രണ്ടും എത്ര നന്നായാണ് ചേർന്നിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. നമ്മൾ അവയെ മുറുക്കുമ്പോൾ അവ പരസ്പരം വലിച്ചുകൊണ്ട് ത്രെഡുകളിൽ ബലവും ഘർഷണവും നൽകുന്നു. ഇതാണ് നട്ടിനെയും ബോൾട്ടിനെയും പരസ്പരം ബ്ലോക്ക് ചെയ്യുന്നത്. അതിനാൽ പാകമായ ഒരു സ്പാനർ വെച്ച് നട്ടിനെ നീക്കാം. സർവസാധാരണയായി കണ്ടുവരുന്ന മുറുക്കുന്ന വസ്തുവാണ് ബോൾട്ട്. വാഹനങ്ങൾ, വിമാനങ്ങൾ, കപ്പലുകൾ ഉൾപ്പെടെ എല്ലാവിധ നിർമ്മാണ പ്രവർത്തനങ്ങളിലും ഇവ ഉപയോഗിക്കുന്നു. ബോൾട്ടുകളുടെ സഹായമില്ലാതെ നിർമ്മാണ വ്യവസായം നിലനിൽക്കില്ല. ഭാഗങ്ങളെ ചേർത്ത് പിടിക്കേണ്ടതിനാൽ നട്ടും ബോൾട്ടും വെവ്വേറെ ഉപയോഗിക്കാൻ കഴിയില്ല. രണ്ട് ഭാഗങ്ങളെയും ശരിയായി മുറുക്കുന്നതിന് ബോൾട്ടിൻ്റെ വ്യാസത്തിനേക്കാളും വലിപ്പമുള്ള ദ്വാരത്തിലൂടെ മാത്രമേ തിരുകാൻ പാടുള്ളൂ. ഗ്രൗണ്ടിൽ മെഷീനുകളെ ഉറപ്പിക്കാൻ നട്ടുകളും ബോൾട്ടുകളും അത്യാവശ്യമാണ്. വലിയ സ്റ്റീൽ പ്ലേറ്റുകൾ, റൂഫ് ഷീറ്റ് മുതലായവ ഉറപ്പിക്കാനും ഉപയോഗിക്കുന്നു. ഒരു വയസ്സിനെ പണിശാലയിൽ ഉറപ്പിക്കുന്നതിൽ ഇവയ്ക്ക് പ്രധാന പങ്കുണ്ട്. നമുക്കിനി സ്പാനറിൻ്റെ സഹായത്തോടെ നട്ടും ബോൾട്ടും വയസ്സിൽ നിന്നും വേർതിരിക്കാം. സംഗ്രഹം: നട്ടുകളും ബോൾട്ടുകളും, ബോൾട്ടിൻ്റെ ഭാഗങ്ങൾ, വിവിധതരം നട്ടുകളും ബോൾട്ടുകളും, നട്ടുകളും ബോൾട്ടുകളും ഉപയോഗിക്കുന്നത് എന്തിന്, നട്ടുകളും ബോൾട്ടുകളും ഉപയോഗിക്കേണ്ട വിധം എന്നീ കാര്യങ്ങൾ നിങ്ങൾ പഠിച്ചിരിക്കുന്നു. പാഠഭാഗങ്ങൾ ആസ്വദിച്ചെന്ന് കരുതുന്നു. നന്ദി.